എല്ലാവർക്കും നമസ്കാരം. ടീച്ച് ഫ്രം ഹാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. NIOS +2 ക്ലാസ്സുകളിൽ ഇനി മുതൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റഡീസിൻ്റെ ക്ലാസ്സുകൾ കൂടി നമ്മുടെ ചാനലിലൂടെ ലഭ്യമാവുകയാണ്. അതായത് പല വിദ്യാർത്ഥികളും എന്നോട് ചോദിച്ചിരുന്നു, ബിസിനസ് സ്റ്റഡീസിൻ്റെ ക്ലാസ്സുകൾ കൂടി ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നിങ്ങൾക്കായിട്ട് ബിസിനസ് സ്റ്റഡീസിൻ്റെ ക്ലാസ്സുകൾ ഇനി മുതൽ ഉണ്ടാകും. 8 മൊഡ്യൂളുകളായി 24 ചാപ്റ്റേഴ്സാണ് ബിസിനസ് സ്റ്റഡീസിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഓരോ ചാപ്റ്ററുകളും ഞാൻ നിങ്ങൾക്ക് വളരെ വ്യക്തമായി പറഞ്ഞു തരാം, മനസ്സിലാക്കി തരാം. നിങ്ങൾ നന്നായി പഠിക്കുക. ഇനി നമ്മുടെ എക്സാം എന്ന് പറയുന്നത് ഒക്ടോബറിലാണല്ലേ. അപ്പോൾ ഒക്ടോബറിലെ എക്സാമിന് വേണ്ടി ഇപ്പോഴേ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഏപ്രിൽ മാസത്തിലെ എക്സാം കഴിഞ്ഞവർ റിസൾട്ടിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളോടൊപ്പം ഞാനും നിങ്ങളുടെ റിസൾട്ടിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചാപ്റ്ററിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നൽകുന്ന സപ്പോർട്ടാണ് ക്ലാസ്സുകൾ ചെയ്യാൻ എനിക്കുള്ള പ്രചോദനം. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, ക്ലാസ്സുകൾ നന്നായിട്ട് മനസ്സിലാക്കി പഠിച്ച് മുന്നോട്ട് പോവുക. ഫസ്റ്റ് ചാപ്റ്ററിലേക്ക് പോകാം. ഫസ്റ്റ് ചാപ്റ്ററിലേക്ക് നമ്മൾ പോകുമ്പോൾ മൊഡ്യൂൾ 1 ബിസിനസ് അറൗണ്ടേഴ്സ് എന്നാണ് മൊഡ്യൂളിൻ്റെ പേര്. അതിൽ ചാപ്റ്റർ 1 നാച്ചർ ആൻഡ് സ്കോപ്പ് ഓഫ് ബിസിനസ്സിൻ്റെ സ്വഭാവവും ലക്ഷ്യവും. ഈ ചാപ്റ്റർ കുറച്ചധികം പഠിക്കാനായിട്ടുണ്ട് ഫസ്റ്റ് ചാപ്റ്ററിൽ. അതായത് ഹ്യൂമൻ ആക്ടിവിറ്റി എന്താണ്, കൺസ്യൂമർ ഗുഡ്സ്, അതുപോലെ ക്യാപിറ്റൽ ഗുഡ്സ്, ഒക്കുപ്പേഷൻ, ബിസിനസ് റിസ്ക്, പിന്നെ എന്താണ് പ്രൊഫഷൻ അഥവാ വിദഗ്ധ തൊഴിൽ, കൊമേഴ്സ്, ഒരുപാട് കാര്യങ്ങൾ, പ്രോഫിറ്റ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു പോകാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 2 പാർട്ടായിട്ട് ഫസ്റ്റ് ചാപ്റ്റർ പഠിക്കാം. ഇത് പാർട്ട് 1 വീഡിയോയാണ്. നമ്മൾ ചാപ്റ്ററിലേക്ക് പോകുന്നതിന് മുൻപ് ബിസിനസ് സ്റ്റഡീസ് എന്താണ്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ബിസിനസ് സ്റ്റഡീസ് ഇങ്ങനൊരു സബ്ജക്റ്റ് വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒരു ബിസിനസ് നടത്തുന്നതിൻ്റെ വിവിധ ഘടകങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു പൊതുവായ അവലോകനം ഒരു വിദ്യാർത്ഥിക്ക് നൽകുക എന്നതാണ് ബിസിനസ് സ്റ്റഡീസ് എന്നൊരു സബ്ജക്റ്റ് ഒരു വിദ്യാർത്ഥിക്ക് പഠിക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഒരു സബ്ജക്റ്റായിട്ട് തന്നിരിക്കുന്നതിൻ്റെ ലക്ഷ്യം. ഒരു ബിസിനസ് നടത്തുന്നതിൻ്റെ ഒരുപാട് ഘടകങ്ങൾ ചേർത്തുകൊണ്ടാണല്ലേ. നമുക്കറിയാം അക്കൗണ്ടൻസി, ഫിനാൻസ്, അതുപോലെ മാർക്കറ്റിംഗ്, ഓർഗനൈസേഷണൽ സ്റ്റഡീസ്, ഓപ്പറേഷൻസ്, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളെ ഒരുമിപ്പിച്ച് കൊണ്ടുള്ള ഒരു വിശാലമായ പഠനമാണ് ബിസിനസ് സ്റ്റഡീസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് അതൊക്കെ കുറച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, ഈ സബ്ജക്റ്റ് പഠിക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ചാപ്റ്ററിലുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് മെൻറ്റ് ബൈ ഹ്യൂമൻ ആക്ടിവിറ്റി? മനുഷ്യപ്രവർത്തനങ്ങൾ, ഹ്യൂമൻ ആക്ടിവിറ്റി എന്നാൽ എന്താണ്? നമുക്കറിയാം എല്ലാ മനുഷ്യരും അവരുടെ ആവശ്യങ്ങൾ, അവനവൻ്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിന് ഏറ്റെടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും നമുക്ക് ഹ്യൂമൻ ആക്ടിവിറ്റി അല്ലെങ്കിൽ മനുഷ്യപ്രവർത്തനങ്ങൾ എന്ന് പറയാം. നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങളാണല്ലേ. അപ്പോൾ അതിനെല്ലാം തൃപ്തിപ്പെടുത്തുന്നതിന് നമ്മൾ പലതരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ട്. ഈ പ്രവർത്തനങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, മനുഷ്യപ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഏറ്റവും ഉദാഹരണമായിട്ട് പറയുന്നത് കൃഷി ചെയ്യുക, അതുപോലെ ഫാക്ടറിയിലോ ഓഫീസിലോ ഒക്കെ ജോലി ചെയ്യുക, TV കാണുക. TV കാണുന്നത് നമ്മളൊരു മാനുഷികമായ അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യ പ്രവർത്തനമാണല്ലേ, നമ്മൾ എൻ്റർടൈൻമെൻറ്റ് വിഭാഗത്തിൽ വരുന്നതാണ്. ഇതെല്ലാം പലതരത്തിലുള്ള മനുഷ്യ പ്രവർത്തനങ്ങളാണ്. ഇനി ഈ മനുഷ്യ പ്രവർത്തനങ്ങളെ 2ആയി തരംതിരിക്കാം. സാമ്പത്തിക പ്രവർത്തനങ്ങളുമുണ്ട്, അതുപോലെ സാമ്പത്തിക ഇതര പ്രവർത്തനങ്ങളുമുണ്ട്. അവ എന്താണെന്ന് നമ്മൾ ഈ ചാപ്റ്ററിൽ ബാക്കി മനസ്സിലായല്ലോ. ഹ്യൂമൻ ആക്ടിവിറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്രയുമാണ്. മനുഷ്യന് അവൻ്റെ ആവശ്യങ്ങൾ തൃപ്തിപ്പെടുത്തുന്നതിന് ഏറ്റെടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും മനുഷ്യ പ്രവർത്തനങ്ങളെന്ന് പറയാം. നെക്സ്റ്റ് 2ാമത്തെ ക്വസ്റ്റ്യൻ, ഡിഫൈൻ ദ ടേം ഒക്കുപ്പേഷൻ. ജോലി നമ്മൾ എപ്പോഴും കേൾക്കുന്നതാണല്ലേ, എനിക്ക് ജോലിയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ജോലി ആയിട്ടില്ല, ഞാൻ ജോലിക്ക് പോകുന്നു എന്നൊക്കെ നമ്മൾ എപ്പോഴും പറയാറുണ്ട്. എന്താണ് ജോലി എന്നതിനൊരു ഡെഫിനിഷൻ എന്ന് പറയുന്നത്? അതായത് ഒരു വ്യക്തി ഒരു പ്രത്യേക സാമ്പത്തിക പ്രവർത്തനത്തിൽ പതിവായി ഏർപ്പെട്ടിരിക്കുമ്പോൾ അത് അയാളുടെ ജോലി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. നിങ്ങൾ ആരെ എടുത്ത് നോക്കിയാലും, അല്ലെങ്കിൽ ആരുടെ കാര്യം നോക്കിയാലും, ഒരാൾ ഒരു ജോലിക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സാമ്പത്തിക പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ ഒരു വരുമാനത്തിന് വേണ്ടി പതിവായി ഒരേ ജോലിക്ക് തന്നെയാണ് മിക്കവാറും എന്ത് ചെയ്യുന്നത്, എല്ലാവരും പോകുന്നത്. അപ്പോൾ ഒരു വ്യക്തി ഒരു പ്രത്യേക സാമ്പത്തിക പ്രവർത്തനത്തിൽ പതിവായി ഏർപ്പെടുമ്പോൾ അത് അയാളുടെ ജോലി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇനി ഈ ജോലിയെ തന്നെ 3ആയി തരംതിരിക്കാം. പ്രൊഫഷനുണ്ട്, എംപ്ലോയ്മെൻറ്റ്, ബിസിനസ്. അതായത് പ്രൊഫഷൻ മീൻസ് വിദഗ്ധ തൊഴിൽ ചെയ്യുന്നവരുണ്ട്, എംപ്ലോയ്മെൻറ്റ് ഉദ്യോഗം അല്ലേ, ഉദ്യോഗത്തിൽ ഇതൊക്കെ നമുക്ക് ഓരോന്നായിട്ട് എന്താണെന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഉദ്യോഗമുണ്ട്, വ്യാപാരം ബിസിനസ് ഉണ്ട്. അപ്പോൾ ജോലി
ഒക്കുപ്പേഷനെ 3 തരംതിരിച്ചിരിക്കുന്നു: വിദഗ്ധ തൊഴിൽ, ഉദ്യോഗം, വ്യാപാരം, പ്രൊഫഷൻ, എംപ്ലോയ്മെൻറ്റ്, ബിസിനസ്. ഓക്കെ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഡിസ്റ്റിങ്ക്വിഷ് ബിറ്റ്വീൻ കൺസ്യൂമർ ഗുഡ്സ് ആൻഡ് ക്യാപിറ്റൽ ഗുഡ്സ്. കൺസ്യൂമർ ഗുഡ്സും ക്യാപിറ്റൽ, കൺസ്യൂമർ ഗുഡ്സ് എന്ന് പറഞ്ഞാൽ ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾ, അതുപോലെ ക്യാപിറ്റൽ ഗുഡ്സ് എന്ന് പറഞ്ഞാൽ മൂലധനം, അല്ലേ, മൂലധന വസ്തുക്കൾ. എന്താണ് ഉപഭോക്തൃ ഉൽപ്പന്നങ്ങളും അതുപോലെ മൂലധന ഉൽപ്പന്നങ്ങളും മൂലധന വസ്തുക്കളും തമ്മിലുള്ള വ്യത്യാസം? ഒരിക്കൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടതും ഭാവിയിൽ വീണ്ടും ഉൽപ്പാദനത്തിനായി ഉപയോഗിക്കാവുന്നതുമായ വസ്തുക്കളെയാണ് നമ്മൾ മൂലധന വസ്തുക്കൾ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരു ഫാക്ടറിയുടെയൊക്കെ നടത്തിപ്പിന് വേണ്ടിയിട്ട് മൂലധനം നിക്ഷേപിക്കാറുണ്ട്. കാശുള്ളവർ എന്ത് ചെയ്യുന്നു? മൂലധന നിക്ഷേപം നടത്തി അവർ ധനം സമ്പാദിക്കുന്നു എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. അത് ഒരിക്കൽ എന്ത് ചെയ്യുന്നു? അവർ ഒരിക്കൽ നിക്ഷേപിക്കപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് മാത്രമല്ല, ഭാവിയിൽ വീണ്ടും അവർക്ക് ഉൽപ്പാദനത്തിനായിട്ട് അത് ഉപയോഗിക്കുക. അതുപോലെ തന്നെയാണ് ഇവിടെയും എന്താണ്, വസ്തുക്കളുടെ കാര്യത്തിലായാലും ഒരിക്കൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടതും പിന്നീട് ഫ്യൂച്ചറിലേക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്നതുമായ വസ്തുക്കളാണ് മൂലധന വസ്തുക്കൾ അല്ലെങ്കിൽ ക്യാപിറ്റൽ ഗുഡ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായല്ലോ? വ്യക്തിപരമോ കുടുംബപരമോ ആയ ഉപയോഗത്തിന് ആത്യന്തിക ഉപഭോക്താക്കൾ വാങ്ങുന്ന ഉൽപ്പന്നങ്ങളാണ് ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾ, കൺസ്യൂമർ, അല്ലേ. നമുക്കറിയാം, കൺസ്യൂമർ ഗുഡ്സ് നമ്മുടെ വ്യക്തിപരമായ ആവശ്യത്തിന് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങുന്ന ഉൽപ്പന്നങ്ങളെയാണ് നമ്മൾ കൺസ്യൂമർ ഗുഡ്സ് അഥവാ ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത്. അതേസമയം ക്യാപിറ്റൽ ഗുഡ്സ് എന്ന് പറയുന്നത് ഒരിക്കൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ടതും ഭാവിയിൽ വീണ്ടും ഉൽപ്പാദനത്തിനായി ഉപയോഗിക്കാനും കഴിയുമല്ലേ, അതിനെയാണ് ക്യാപിറ്റൽ ഗുഡ്സ് എന്നും ഉദ്ദേശിക്കുന്നത്. മനസ്സിലായല്ലോ? അന്തിമ ഉപഭോഗത്തിനാണ് അത്തരം ഉൽപ്പന്നങ്ങൾ, അതായത് കൺസ്യൂമർ ഗുഡ്സ് അല്ലെങ്കിൽ ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ പിന്നീട് ഭാവിയിലേക്കുള്ള ഉപയോഗത്തിനല്ല, അപ്പോഴത്തേക്ക് വേണ്ടി അന്തിമ ഉപഭോഗത്തിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ളവ വാങ്ങുന്നത്. അല്ലാതെ പുനർവിൽപ്പനയ്ക്കോ പിന്നീട് ഭാവിയിൽ ഉപയോഗിക്കുന്നതിനോ വേണ്ടി ആയിരിക്കത്തില്ല. ഓക്കെ. നെക്സ്റ്റ്, നാലാമത്തെ ക്വസ്റ്റ്യൻ, സ്റ്റേറ്റ് ദ മീനിങ് ജനറ്റിക് ഇൻഡസ്ട്രി. എന്താണ് ജനിതക വ്യവസായം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വിൽപ്പനയ്ക്ക് വേണ്ടി ചില പ്രത്യേക തരത്തിലുള്ള മൃഗങ്ങൾ, പക്ഷികൾ, സസ്യങ്ങൾ എന്നിവയെ പെരുപ്പിക്കുക മീൻസ് എന്താണ്? വളർത്തുകയും അവയെ അല്ലെങ്കിൽ എണ്ണത്തിൽ കൂട്ടുക, അങ്ങനെ പെരുപ്പിക്കുകയും പരിപാലിക്കുകയും ഒക്കെ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെയാണ് ജനിതക വ്യവസായം അല്ലെങ്കിൽ ജനറ്റിക് ഇൻഡസ്ട്രി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ലാഭത്തിന് വേണ്ടി, കച്ചവട ലാഭത്തിന് വേണ്ടിയിട്ട് മൃഗങ്ങളെ വളർത്താറുണ്ടല്ലേ, നമുക്കറിയാം. അതുപോലെ തന്നെ എന്താണ്, പക്ഷികളെ, പിന്നെ സസ്യങ്ങൾ, ഇതെല്ലാം അതിനെല്ലാം പരിപാലിച്ച് വളർത്തുന്നത് നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിനാണ്. അപ്പോൾ ഇവയ്ക്ക് ഏറ്റവും നല്ല ഉദാഹരണം പാൽ സംസ്കരണം, കോഴി വളർത്തൽ, മത്സ്യം വളർത്തൽ, അതുപോലെ പുഷ്പകൃഷി, ഇതെല്ലാം ഏതിന് ഉദാഹരണങ്ങളാണ്? ജനറ്റിക് ഇൻഡസ്ട്രിക്ക് ഉദാഹരണങ്ങളാണ്. ഓക്കെ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ട്രേഡ്? എന്താണ് കച്ചവടം? ഇതെല്ലാം ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഭയങ്കര റിസ്ക് ആയിട്ടോ അല്ലെങ്കിൽ ഹിസ്റ്ററിയിലൊക്കെ പഠിക്കും പോലെ ഒന്നും പ്രയാസമൊന്നുമില്ല. നമുക്കിതെല്ലാം കാര്യങ്ങൾ എന്താണെന്ന് ജസ്റ്റ് മനസ്സിലാക്കി വയ്ക്കണം. നിങ്ങളുടേതായ സെൻറ്റൻസിൽ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടേതായ സെൻറ്റൻസിൽ എഴുതാനും കഴിയണം. അത്രയ്ക്ക് ഈസി അല്ലേ ഇതൊക്കെ? എന്താണ് ജനറ്റിക് ഇൻഡസ്ട്രി, ട്രേഡ്, ഒക്കുപ്പേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ നിത്യജീവിതവുമായി ഏറ്റവും അധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. ഇത് നിങ്ങൾക്ക് ഓർത്ത് വെച്ച് എഴുതാവുന്നതേ ഉള്ളൂ. എന്താണ് ട്രേഡ് അല്ലെങ്കിൽ കച്ചവടം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സാധനങ്ങളും സേവനങ്ങളും വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിനെയാണ് നമ്മൾ കച്ചവടം എന്ന് പറയുന്നത്, അല്ലേ. നമുക്കറിയാം, സാധനങ്ങളായിക്കോട്ടെ നമ്മൾ മറ്റുള്ളവർക്കുള്ള സേവനങ്ങൾ എന്തായാലും അത് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിനാണ് ട്രേഡ് അഥവാ കച്ചവടം എന്ന് പറയുന്നത്. കച്ചവടത്തിൻ്റെ സ്വഭാവമനുസരിച്ച് അവയെ 2ആയി തരംതിരിച്ചിരിക്കുന്നു. അപ്പോൾ ട്രേഡിനെ 2ആയി തരംതിരിക്കാം: ആഭ്യന്തര കച്ചവടമെന്നും വിദേശ കച്ചവടം. ഓക്കെ. അപ്പോൾ കച്ചവടത്തെ 2ആയി തരംതിരിക്കുന്നു. സാധനങ്ങളും സേവനങ്ങളും വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് കച്ചവടം. ഇതിനെ 2ആയി തരംതിരിക്കാം: ഒന്ന് ആഭ്യന്തര കച്ചവടം, രണ്ടാമത്തേത് വിദേശ കച്ചവടം. ഈ ആഭ്യന്തര കച്ചവടത്തിൽ വരുന്നതാണ് എന്താണ്? മൊത്തത്തിലുള്ള കച്ചവടവും ചില്ലറ കച്ചവടവും. ഓക്കെ. വിദേശ കച്ചവടത്തിലുള്ളതാണ് ഇറക്കുമതി, കയറ്റുമതി, എൻ്റർപോർട്ട് എന്നിവ വരുന്നത് വിദേശ കച്ചവടം. അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതായത് മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള കച്ചവടം, അതിൽ വരുന്നതാണ് ഇറക്കുമതിയും കയറ്റുമതി, എൻ്റർപോർട്ട് സംവിധാനങ്ങളും എല്ലാം. അതേസമയം രാജ്യത്തിനകത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്തുള്ള ആഭ്യന്തര കച്ചവടത്തിൽ മൊത്ത കച്ചവടവും വരുന്നു, ചില്ലറ കച്ചവടവും ഉൾപ്പെടുന്നു. നെക്സ്റ്റ്, ആറാമത്തെ ക്വസ്റ്റ്യൻ, എന്യൂമറേറ്റ് 2 ഫിസിക്കൽ കോസസ് ഓഫ് ബിസിനസ് റിസ്ക്.
ബിസിനസ് റിസ്കിന് അല്ലെങ്കിൽ ബിസിനസ് നഷ്ടസാധ്യതകളുടെ ഭൗതികമായ കാരണങ്ങൾ പറയുക. നമ്മളുടേതല്ലാത്ത കാരണത്താൽ അല്ലെങ്കിൽ നാം ഒരു കാരണമാകാതെ തന്നെ പലപ്പോഴും പലരുടെയും ബിസിനസ് എന്ത് ചെയ്യാറുണ്ട്, അവരവരുടെ കാരണമല്ലാതെ തകർന്നു പോകുന്ന അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. കാരണം എത്ര കഷ്ടപ്പെട്ടാലും അല്ലെങ്കിൽ ചില ഭൗതികമായ കാരണങ്ങൾ കൊണ്ട് ചില വ്യക്തികളുടെ ബിസിനസ് നഷ്ടത്തിലേക്ക് പോകാറുണ്ട്. ഏറ്റവും പ്രധാനമായ ഭൗതിക കാരണങ്ങളെന്ന് പറയുന്നത് ഏതൊക്കെയാണ്? വെള്ളപ്പൊക്കം അല്ലേ, തീപിടുത്തം, ഭൂമി കുലുക്കം, ഇതെല്ലാം എങ്ങനെയുള്ള ഫിസിക്കൽ കോസസിൽ വരുന്നതാണ്. ഇത് എപ്പോഴും ഓർത്ത് വയ്ക്കുക. അതായത് നമ്മൾ അറിയാതെ ഫിസിക്കലായിട്ട് വരുന്നവയുണ്ട്. ഇനി അതുപോലെ നമ്മളെ ഹ്യൂമൻ കോസസ് ഉണ്ട്, നമ്മൾ കാരണം വരുന്ന മനുഷ്യസഹജമായ കാരണങ്ങൾ കൊണ്ട് വരുന്ന നഷ്ടങ്ങളുമുണ്ട്. പിന്നെ എന്താണ്? ഫിസിക്കൽ കോസസ്, ഭൗതികമായി. ഈ ഭൗതികമായ നഷ്ടങ്ങളാണ് നമ്മൾ പോലും അറിയാതെ വന്നെത്തുന്നവ. വെള്ളപ്പൊക്കം, പെട്ടെന്ന് ബിസിനസ് നശിച്ചു പോകുന്നു. അതുപോലെ തീപിടുത്തം, ഭൂമി കുലുക്കം. ഇപ്പം നമുക്കറിയാമല്ലേ, നമ്മുടെ കോവിഡ് പ്രതിസന്ധിയൊക്കെ വന്നപ്പോൾ എന്തുമാത്രം ആൾക്കാരുടെ ജീവിതമാണ് പ്രതിസന്ധിയിലായത്, കച്ചവടമൊക്കെ പ്രതിസന്ധിയിലായതിനെക്കുറിച്ചെല്ലാം നമുക്ക് റീസെൻ്റ്ലി അറിയാമെന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഫിസിക്കൽ കോസസിലാണ് വെള്ളപ്പൊക്കം, തീപിടുത്തം, ഭൂമി കുലുക്കം എന്നിവ എഴുതേണ്ടത്. ലിസ്റ്റ് ദ എക്സാമ്പിൾസ് ഓഫ് ഹ്യൂമൻ കോസസ് ഓഫ് ലോസ് ഇൻ ബിസിനസ്. ഇനി 7ാമത്തെ ക്വസ്റ്റ്യൻ, നമ്മുടെ മനുഷ്യസഹജമായ കാരണങ്ങളാൽ ഉണ്ടാകുന്ന ബിസിനസ് നഷ്ടങ്ങൾ. അത് നമുക്കറിയാം. അതായത് മോഷണം പോവുക, ഏതെങ്കിലും രീതിയിൽ നമ്മുടെ ബിസിനസ്സിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, മോഷണം പോവുക, അതുപോലെ കിട്ടാക്കടം അല്ലേ, കടമെല്ലാം കൊടുത്ത് കച്ചവടത്തിൽ സംഭവിക്കുന്നതാണ്, പിന്നീട് അത് കിട്ടാക്കടമായി മാറുന്നു. എന്തെങ്കിലും രീതിയിലുള്ള കരാറുകൾ, ആ കരാറുകൾ അസാധുവാക്കുന്നു, പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചില പ്രവർത്തനങ്ങൾ, ഇതെല്ലാം മാനുഷിക കാരണങ്ങൾ അല്ലെങ്കിൽ മനുഷ്യസഹജമായ കാരണങ്ങളാൽ ഉണ്ടാകുന്ന ബിസിനസ്സിൻ്റെ നഷ്ടങ്ങളാണ്. ഒന്നുകൂടി പറഞ്ഞുതരാം. ബിസിനസ് റിസ്ക് അല്ലെങ്കിൽ ബിസിനസ് നഷ്ടത്തിലാവാനായിട്ട് 2 തരത്തിലുള്ള കാരണങ്ങളുണ്ട്. ഫിസിക്കൽ കോസസും അതുപോലെ തന്നെ ഹ്യൂമൻ കോസസും ഉണ്ട്. ഫിസിക്കൽ കോസസ് മീൻസ് ഭൗതികമായ കാരണങ്ങൾ, ഹ്യൂമൻ കോസസ് മീൻസ് മനുഷ്യസഹജമായവ. അതിൽ ഭൗതിക കാരണങ്ങളെന്ന് പറയുന്നത് വെള്ളപ്പൊക്കം, തീപിടുത്തം, ഭൂമി കുലുക്കം, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള പ്രകൃതി ദുരന്തങ്ങളോ അസുഖങ്ങളോ, ഇതൊക്കെ ഏതിലേക്ക് വരുന്നതാണ്? ഫിസിക്കൽ കോസസിൽ വരുന്നതാണ്. ഇനി ഹ്യൂമൻ കോസസിൽ വരുന്നവയാണ് കളവ്, കിട്ടാക്കടം, കരാറ് അസാധുവാക്കൽ, പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചെയ്തികൾ. ഓക്കെ. 8ാമത്തെ ക്വസ്റ്റ്യൻ, എക്സ്പ്ലെയിൻ ദ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്രൈമറി ഇൻഡസ്ട്രീസ്. വിവിധ തരത്തിലുള്ള പ്രാഥമിക വ്യവസായങ്ങളെ വിശദീകരിക്കുക. പ്രൈമറി മീൻസ് നമുക്കറിയാം, ഒന്നാമത്തേത് പ്രാഥമികമായത് അല്ലേ. അപ്പോൾ പ്രാഥമിക വ്യവസായങ്ങളെ വിശദീകരിക്കുക. പ്രകൃതി വിഭവങ്ങളെ പുറത്തെടുക്കുക, അവയിൽ രൂപപരിണാമം വരുത്തുക, ഉൽപ്പാദനം നടത്തുക എന്നീ പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് പ്രാഥമിക വ്യവസായം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രകൃതി വിഭവങ്ങളെ പുറത്തെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ചുറ്റുപാടും, നമ്മുടെ പ്രകൃതി എന്ന് പറയുന്നത് ധാരാളം ധാതു സമ്പത്ത്, ഒരുപാട് അല്ലേ, നമ്മൾ പ്രകൃതി വിഭവങ്ങളാൽ സമ്പുഷ്ടമാണ് നമ്മുടെ രാജ്യമായിക്കോട്ടെ, നമ്മുടെ ചുറ്റുപാട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രകൃതി വിഭവങ്ങളെ നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. പ്രകൃതി വിഭവങ്ങളെ പുറത്തെടുത്ത് അവയിൽ പരിണാമം വരുത്തി, പരിണാമം മീൻസ് മാറ്റം, അവയിൽ രൂപമാറ്റമൊക്കെ വരുത്തി ഉൽപ്പാദനം നടത്തുന്നതിനെയാണ് നമുക്കറിയാം അല്ലേ, സ്വർണം കുഴിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒരുപാട് ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾ, പെട്രോളിയം എല്ലാം വരും. ഇങ്ങനെയുള്ളവയൊക്കെ എന്ത് ചെയ്യുന്നു? വിഭവങ്ങൾ നമ്മൾ എടുത്തിട്ട് അതിനെ ഉപയോഗപ്പെടുത്തുന്നതിന് ഉദാഹരണങ്ങളായിട്ടൊക്കെ പറയുന്നതാണ്. അപ്പോൾ 2 തരത്തിലുള്ള വ്യവസായങ്ങളാണ് പ്രാഥമിക വ്യവസായത്തിൽ വരുന്നത്. ഖനന വ്യവസായം അല്ലെങ്കിൽ എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രി, ജനിതക വ്യവസായം അല്ലെങ്കിൽ ജനറ്റിക് ഇൻഡസ്ട്രി. അപ്പോൾ പ്രൈമറി ഇൻഡസ്ട്രീസ് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. പ്രകൃതി വിഭവങ്ങൾ പുറത്തെടുക്കുകയും അവയിൽ രൂപപരിണാമമൊക്കെ വരുത്തി ഉൽപ്പാദനം നടത്തുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ പ്രാഥമിക വ്യവസായം അല്ലെങ്കിൽ പ്രൈമറി ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത്. ഇവ 2 തരത്തിലുണ്ടായിരിക്കും. ഖനന വ്യവസായം അല്ലെങ്കിൽ എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രിയും അതുപോലെ ജനിതകം അല്ലെങ്കിൽ ജനറ്റിക്കും. ഓക്കെ. എന്താണ് ഖനന വ്യവസായം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഭൂമിക്കടിയിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ധാരാളം സമ്പൽ സമൃദ്ധമായ ധാതുക്കളാൽ സമ്പുഷ്ടമായതാണ് അല്ലെ നമ്മുടെ ഭൂമിക്കടിയിൽ നിന്നും ധാതു പദാർത്ഥങ്ങൾ, എണ്ണ, പ്രകൃതിവാതകങ്ങൾ ഇതെല്ലാം പുറത്തെടുക്കുക. സമുദ്രങ്ങളിൽ നിന്നും മത്സ്യം പിടിക്കുക, കാടുകളിൽ നിന്ന് തടി സംഭരിക്കുക. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെല്ലാം ഏതിൽ വരുന്നതാണ്? ഖനന വ്യവസായം അല്ലെങ്കിൽ എക്സ്ട്രാക്റ്റീവ് ഇൻഡസ്ട്രിയിൽ വരുന്നതാണ്. ഇനി ജനറ്റിക് ഇൻഡസ്ട്രി അല്ലെങ്കിൽ ജനിതക വ്യവസായം എന്ന് പറയുന്നത് വിൽപ്പനയ്ക്ക് വേണ്ടി, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിൽപ്പനയ്ക്ക് വേണ്ടി ചില പ്രത്യേക തരത്തിലുള്ള മൃഗങ്ങളെയും പക്ഷികളെയും സസ്യങ്ങളെയും ഒക്കെ
പെരുപ്പിക്കുകയും അതായത് അവയുടെ എണ്ണം വർദ്ധിപ്പിച്ച് പരിപാലിക്കുന്നതുമായ പ്രവർത്തനങ്ങളാണ് ജനിതക വ്യവസായം. ഖനനം, കുഴിച്ചെടുക്കലുമായി ബന്ധപ്പെട്ടത് പ്രകൃതി വിഭവങ്ങളെ ഉപയോഗപ്പെടുത്തി ധാതുപദാർത്ഥങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നത് ഖനന വ്യവസായം. ജനിതക വ്യവസായം മൃഗങ്ങളെയും പക്ഷികളെയും അതുപോലെ ഏതിനെയും പുഷ്പങ്ങളെ പൂക്കളെയൊക്കെ അല്ലെങ്കിൽ ചെടികളെയൊക്കെ പരിപോഷിപ്പിച്ചെടുക്കുന്നത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം നമ്മൾ നേരത്തെ പറഞ്ഞു, പാൽ സംസ്കരണം, കോഴി വളർത്തൽ, മത്സ്യം വളർത്തൽ, പുഷ്പകൃഷി എന്നിവയാണ്. നെക്സ്റ്റ് 9ാമത്തെ ക്വസ്റ്റ്യൻ, ഹൗ വുഡ് യു ക്ലാസിഫൈ ബിസിനസ് ആക്ടിവിറ്റീസ്? വ്യാപാര പ്രവർത്തനങ്ങളെ എങ്ങനെയെല്ലാം നമുക്ക് തരം തിരിക്കാനായിട്ട് സാധിക്കും? ഹൗ വുഡ് യു ക്ലാസിഫൈ ചെയ്യുക, തരം തിരിക്കുക. ബിസിനസ് ആക്ടിവിറ്റീസ് മീൻസ് സാമ്പത്തിക വ്യാപാര പ്രവർത്തനങ്ങൾ, സാമ്പത്തികമല്ല അത് എക്കണോമിക് ആക്ടിവിറ്റീസാണ്. ബിസിനസ് ആക്ടിവിറ്റീസ് വരുന്നത് വ്യാപാര പ്രവർത്തനങ്ങളെ തരംതിരിക്കാനാണ്. നമുക്കറിയാം എല്ലാ തരം വ്യാപാരങ്ങളുടെയും ലക്ഷ്യം ലാഭം നേടുക എന്നുള്ളതാണല്ലേ. ആരും എന്തിനു വേണ്ടിയിട്ട് ബിസിനസ് നടത്താറില്ല, മോക്ഷത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ വേറൊരു ഉദ്ദേശത്തോടെ. എല്ലാവരുടെയും ലക്ഷ്യം എന്ത് തന്നെയാണ്? ലാഭം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ലാഭം നേടുക എന്ന ലക്ഷ്യത്തോടെ പതിവായി ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തെയും നമുക്ക് വ്യാപാര പ്രവർത്തനം അല്ലെങ്കിൽ ബിസിനസ് ആക്ടിവിറ്റീസ് എന്ന് പറയാവുന്നതാണ്. മനസ്സിലായല്ലോ? ഈ വ്യാപാരത്തെ രണ്ടായി തരംതിരിക്കുന്നു. ഇൻഡസ്ട്രി, കൊമേഴ്സ് അല്ലെങ്കിൽ വ്യവസായം, കൊമേഴ്സ് അല്ലെങ്കിൽ വാണിജ്യം. ഓക്കെ, അപ്പോൾ ലാഭം നേടുക എന്നുള്ള ലക്ഷ്യമാണ് ഏത് പ്രവർത്തനത്തിലുള്ളത്? ബിസിനസ് ആക്ടിവിറ്റീസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. വ്യവസായം അല്ലെങ്കിൽ ഇൻഡസ്ട്രിയും അതുപോലെ വാണിജ്യം അല്ലെങ്കിൽ കൊമേഴ്സ്. നമ്മളിപ്പോൾ വിചാരിക്കുകയാണ്, കേൾക്കുമ്പോൾ ഇതെല്ലാം ഒരുപോലെയാണല്ലേ. വ്യവസായവും വാണിജ്യവും ഒക്കെ നമുക്ക് കേൾക്കുമ്പോൾ ഒന്നുപോലെ തോന്നും, പക്ഷേ ഇവ തമ്മിൽ വ്യത്യാസമുണ്ട്. എന്തൊക്കെയാണ് വ്യവസായവും വാണിജ്യവും തമ്മിലുള്ള വ്യത്യാസം ഒന്നുകൂടി നമുക്ക് നോക്കാം. എന്താണ് വ്യവസായം അല്ലെങ്കിൽ ഇൻഡസ്ട്രി? ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ രൂപാന്തരപ്പെടുത്തിയെടുക്കുകയോ, അവ നിർമ്മിക്കുകയോ രൂപാന്തരപ്പെടുത്തിയെടുക്കുകയോ ഉപയോഗമാക്കി തീർക്കുകയോ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളെയും നമുക്ക് വ്യവസായം എന്ന് പറയാം. ഏത് തരത്തിലുള്ള വസ്തുക്കൾ ആയിക്കോട്ടെ, അത് ആ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ഒക്കെ നിർമ്മിക്കുക, അതിനെന്തെങ്കിലും തരത്തിലുള്ള രൂപമാറ്റം ഉണ്ടാക്കിയെടുക്കുക, ഉപയോഗയോഗ്യം മറ്റുള്ളവർക്ക് ഉപയോഗപ്രദമാക്കി മാറ്റുക, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെയാണ് എന്തെന്ന് പറയുന്നത്? വ്യവസായം അല്ലെങ്കിൽ ഇൻഡസ്ട്രി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി കൊമേഴ്സ് അല്ലെങ്കിൽ വാണിജ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏത് തരത്തിലുള്ള സാധനങ്ങളും സേവനങ്ങളും കൈമാറ്റം ചെയ്യുന്നതിനുള്ള തടസ്സങ്ങൾ ദൂരീകരിക്കുകയും അത് ആവശ്യക്കാരുടെ ഉപയോഗത്തിനായി സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ലഭ്യത എളുപ്പമാക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ. അതുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ ഏതെങ്കിലും ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് ഉപയോഗപ്രദമാക്കി അത് എന്ത് ചെയ്യുന്നു? രൂപാന്തരപ്പെടുത്തി ഉപയോഗപ്രദമാക്കി എടുക്കുമ്പോൾ അതിനെ നമ്മുടെ കൈകളിലേക്ക് എത്തിക്കുക. ആരാണോ അതിൻ്റെ ആവശ്യക്കാർ, അതിന് ആവശ്യക്കാരിൽ എത്തിക്കുന്നതിനുള്ള തടസ്സങ്ങളെ മാറ്റിക്കൊണ്ട് അതിൻ്റെ ആവശ്യക്കാരുടെ കൈകളിലേക്ക് എത്തിക്കുന്ന സേവനങ്ങളുടെ ലഭ്യത, അതിനെ നമ്മളിലേക്ക് എത്തിക്കുന്ന സേവന ലഭ്യത എളുപ്പമാക്കി തീർക്കുന്ന പ്രവർത്തനങ്ങളാണ് വാണിജ്യ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ കൊമേഴ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ക്ലിയർ ആയല്ലോ എന്താണ് വ്യവസായം എന്ന്. വ്യവസായത്തിൽ വരുന്നത് നിർമ്മിക്കുന്നതാണ്, വാണിജ്യത്തിൽ വരുന്നത് ഇത് നിർമ്മിച്ച ശേഷം നമ്മുടെ കൈകളിലേക്ക് എത്തിക്കുന്ന, സുഗമമായി നമ്മുടെ കൈകളിലേക്ക് എത്തിക്കുന്ന പ്രവർത്തനങ്ങളാണ്. ഇനി ഈ വാണിജ്യത്തെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. വാണിജ്യത്തിൽ 2 ഘടകങ്ങൾ ഉൾപ്പെടുന്നു. ഒന്നാമത്തേത് കച്ചവടം, രണ്ടാമത്തേത് കച്ചവടത്തിൻ്റെ അനുബന്ധ സേവനങ്ങൾ. വിൽപ്പനയിലൂടെയോ കൈമാറ്റത്തിലൂടെയോ അല്ലെങ്കിൽ വിനിമയത്തിലൂടെയോ ലാഭം നേടുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സാധനങ്ങളും സേവനങ്ങളും തുടർച്ചയായ അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്, ഒരു സാമ്പത്തിക പ്രവർത്തനത്തെയാണ് നമ്മൾ വ്യാപാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇപ്പോൾ കേൾക്കുമ്പോൾ ഇൻഡസ്ട്രി, കൊമേഴ്സ്, ബിസിനസ്, ഇത് 3 കാര്യങ്ങൾ നമ്മൾ ഇൻഡസ്ട്രി എന്താണെന്ന് മനസ്സിലാക്കി, കൊമേഴ്സ് എന്താണെന്ന് മനസ്സിലാക്കി. കൊമേഴ്സിൽ തന്നെ 2 തരത്തിലുള്ള ഘടകങ്ങൾ, 2 ഘടകങ്ങളുണ്ട്. ഒന്ന് കച്ചവടം, 2 കച്ചവടത്തിൻ്റെ അനുബന്ധ സേവനങ്ങൾ. ഇനി അതുപോലെ എന്താണ് ബിസിനസ് എന്ന് ചോദിച്ചാൽ, വ്യാപാരം എന്ന് ചോദിച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള കച്ചവടത്തിലൂടെയോ കൈമാറ്റത്തിലൂടെയോ അല്ലെങ്കിൽ വിൽപ്പനയിലൂടെയോ ഒക്കെ ലാഭം നേടുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സാധനങ്ങളോ സേവനങ്ങളോ ഒക്കെ തുടർച്ചയായി ഉൽപ്പാദിപ്പിക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്യുന്ന പ്രവർത്തനമാണ് ബിസിനസ് അല്ലെങ്കിൽ വ്യാപാരം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 3നും 3 തരത്തിലുള്ള അർത്ഥമാണ്. നെക്സ്റ്റ് 10ാമത്തെ ക്വസ്റ്റ്യൻ,
ഡിസ്റ്റിങ്വിഷ് ബിറ്റ്വീൻ എക്കണോമിക് ആക്ടിവിറ്റീസ് ആൻഡ് നോൺ എക്കണോമിക് ആക്ടിവിറ്റീസ്. എക്കണോമിക് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ സാമ്പത്തിക പ്രവർത്തനങ്ങൾ. നോൺ എക്കണോമിക് ആക്ടിവിറ്റീസ് മീൻസ് സാമ്പത്തിക ഇതര പ്രവർത്തനങ്ങൾ. മനുഷ്യൻ ഏറ്റെടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും മനുഷ്യപ്രവർത്തനങ്ങൾ നമ്മൾ ഫസ്റ്റ് പഠിച്ചതാണല്ലേ. എല്ലാം ഹ്യൂമൻ ആക്ടിവിറ്റി, മനുഷ്യൻ്റെ നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും മനുഷ്യപ്രവർത്തനങ്ങളാണ്. അതായത് കൃഷി ചെയ്യുന്നതായിക്കോട്ടെ, ഫാക്ടറിയിലോ ഓഫീസിലോ ഒക്കെ ജോലി ചെയ്യുന്നതായിക്കോട്ടെ, എന്തിന് ടി വി കാണുന്നത് പോലും നമ്മുടെ ഒരു പ്രവർത്തനത്തിൽ ഉൾപ്പെടുന്നവയാണ്. ഇതേ പ്രവർത്തനങ്ങളെ തന്നെ നമുക്ക് രണ്ടായിട്ട്, സാമ്പത്തിക പ്രവർത്തനങ്ങളെന്നും സാമ്പത്തിക ഇതരമെന്നും രണ്ടായിട്ട് തരംതിരിക്കാം. ആ ഹെഡിങ് വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, എക്കണോമിക് ആക്ടിവിറ്റി അല്ലെങ്കിൽ സാമ്പത്തിക പ്രവർത്തനം എന്ന് പറയുമ്പോൾ എന്താണ്, പണം സമ്പാദിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഏതിൽ വരുന്നതാണ്, സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ വരുന്നതാണ്. അതിൽ കൃഷി വരാം. വെറുതെയാണോ കൃഷി ചെയ്യുന്നത്? നമ്മുടെയൊക്കെ അടിസ്ഥാന ആവശ്യങ്ങൾക്കല്ലേ, ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് കർഷകർ കൃഷി ചെയ്യുന്നത് എങ്കിലും അവരുടെ അടിസ്ഥാനപരമായ ആവശ്യം അതിൽ പണം സമ്പാദിക്കുക, ലാഭം നേടുക, അവരുടെ ജീവിതം മെച്ചപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കൃഷി ആയിക്കോട്ടെ, ഫാക്ടറി ജോലി, വ്യാപാരം എല്ലാം സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. ഇനി സാമ്പത്തികേതര പ്രവർത്തനങ്ങൾ, നമുക്ക് സമ്പത്ത് ലക്ഷ്യമാക്കാതെ ചെയ്യുന്ന നമ്മുടെ മനുഷ്യപ്രവർത്തനങ്ങളും ഉണ്ട് അല്ലേ. പണം സമ്പാദനം ലക്ഷ്യം വയ്ക്കാതെ നമ്മുടെ മാനസിക ഉല്ലാസത്തിന് അല്ലെങ്കിൽ മനസ്സിന് സംതൃപ്തി ലഭിക്കുന്നതിന് വേണ്ടി മാത്രം ചെയ്യുന്ന പ്രവർത്തനങ്ങളെ സാമ്പത്തികേതര പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നു. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ആരാധനാലയങ്ങൾ. നമ്മൾ ആരാധനാലയങ്ങളൊക്കെ സന്ദർശിക്കുന്നത് നമ്മുടെ മനസ്സിന് മാനസികമായ സംതൃപ്തിക്ക് വേണ്ടിയാണ്, ഒരിക്കലും അവിടെ നിന്ന് സമ്പത്ത് മോഹിച്ചിട്ടില്ല. അതുപോലെ തന്നെ ടി വി കാണുന്നത്, നമുക്ക് ടി വി കാണുന്നത് മാനസിക ഉല്ലാസത്തിന് വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് 11ാമത്തെ ക്വസ്റ്റ്യൻ, സ്റ്റേറ്റ് ദ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ബിസിനസ്. ബിസിനസ്സിൻ്റെ സവിശേഷതകൾ വ്യക്തമാക്കുക. വിൽപ്പനയിലൂടെയോ കൈമാറ്റത്തിലൂടെയോ വിനിമയത്തിലൂടെയോ, നമ്മളിത് 2-3 തവണ പറഞ്ഞതാണല്ലേ, ഈ വക കാര്യങ്ങളിലൂടെ ലാഭം നേടുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സാധനങ്ങളോ സേവനങ്ങളോ തുടർച്ചയായ അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുകയോ വാങ്ങുകയോ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് സാമ്പത്തിക പ്രവർത്തനങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, വ്യാപാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെയാണ് വ്യാപാരത്തിൻ്റെ സവിശേഷതകളെന്ന് നോക്കാം. ഒന്നാമത്തെ സവിശേഷത, ഉൽപ്പന്നങ്ങളും സേവനങ്ങളുമായി ബന്ധപ്പെട്ടവയാണ് വ്യാപാരം എന്ന് പറയുന്നത്. ബിസിനസ് എന്ന് പറയുന്നത് എപ്പോഴും എന്തുമായി ബന്ധപ്പെട്ടതാണ്, ഉൽപ്പന്നങ്ങളും സേവനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വിൽപ്പനയും കൈമാറ്റവുമാണ് ബിസിനസ്സിൽ നടക്കുന്നത്. രണ്ടാമത്തെ സവിശേഷത എന്താണ്, ഏത് തരത്തിലുള്ള സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വിൽപ്പനയും കൈമാറ്റവുമാണ് ഇവിടെ നടക്കുന്നത്. മൂന്നാമത്തേത് എന്താണ്, ഇവ തുടർച്ചയായി കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതും ഒരു സവിശേഷതയാണ്, സാധനങ്ങളും സേവനങ്ങളും തുടർച്ചയായി കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനി 4ാമത്തെ പോയിന്റ്, നിക്ഷേപം അല്ലേ. നിക്ഷേപം ഒരു പ്രധാനപ്പെട്ട സവിശേഷത. ലാഭസമ്പാദന ലക്ഷ്യം, ലാഭത്തിന് വേണ്ടിയാണ് ബിസിനസ് ചെയ്യുന്നത്. പിന്നെ എന്താണ്, നമ്മൾ ഒരു പ്രതീക്ഷ വയ്ക്കണം, എന്താണ്, നഷ്ടസാധ്യതയും അനിശ്ചിതത്വവും. ബിസിനസ്സിൽ എപ്പോഴും ലാഭം തന്നെ വരണമെന്നില്ല, നഷ്ടസാധ്യത ഉണ്ടാകാം. അതുപോലെ അനിശ്ചിതത്വം, കുറച്ച് ചിലപ്പോൾ എന്താണ്, നമുക്ക് എപ്പോഴും വിചാരിക്കുന്ന സമയത്ത് നമുക്ക് കാര്യങ്ങൾ നടക്കണമെന്നില്ല അല്ലേ, കാലതാമസം നേരിടുക, അതും ബിസിനസ്സിൽ വരുന്ന ഒരു സവിശേഷതയാണ്. അപ്പോൾ ഈ 6 സവിശേഷതകളാണ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ബിസിനസ് എന്ന് ചോദിച്ചാൽ എഴുതാനായിട്ടുള്ളത്. 12ാമത്തെ ക്വസ്റ്റ്യൻ, മെൻഷൻ എക്കണോമിക് ഒബ്ജക്റ്റീവ്സ് ഓഫ് ബിസിനസ്. ബിസിനസ്സിൻ്റെ സാമ്പത്തിക ലക്ഷ്യങ്ങളെ വിവരിക്കുക. ഏതൊരു സ്ഥാപനം ആയിക്കോട്ടെ, ഒരു വ്യാപാര സ്ഥാപനം ഒരു നിശ്ചിത കാലയളവ് കൊണ്ട് എന്തൊക്കെ നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നുവോ അതിനെയാണ് നമ്മൾ ലക്ഷ്യം, വ്യാപാരത്തിൻ്റെ ലക്ഷ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏത് വ്യാപാര സ്ഥാപനവും അവർ ആഗ്രഹിക്കുമല്ലേ, ആ സ്ഥാപനം കുറച്ച് ഇത്ര കാലഘട്ടത്തിനുള്ളിൽ എനിക്ക് പുരോഗതി കൈവരിക്കണം എന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ അത് അവരുടെ ലക്ഷ്യമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. എല്ലാവർക്കും ഒരു ലക്ഷ്യവും ഉണ്ടായിരിക്കും. ഈ വ്യാപാരത്തിൻ്റെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ, പ്രധാനപ്പെട്ട സാമ്പത്തിക ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് നമുക്കറിയാം. ഏറ്റവും പ്രധാന ലക്ഷ്യം ലാഭം നേടലാണ്. രണ്ടാമത്തേത്, വിപണി ഉണ്ടായാൽ മാത്രം പോരാ, അവിടെ ഉപഭോക്താക്കളെ അല്ലേ, അത് വാങ്ങാനായിട്ട് ആൾക്കാരും ഉണ്ടാവണം. അപ്പോൾ ഉപഭോക്താക്കളെ സൃഷ്ടിക്കൽ. പിന്നെന്താണ്, നവീനവൽക്കരണം. എന്നും ഒരു പുതുമ ആഗ്രഹിക്കുന്നവരാണ് വിപണി എന്ന് പറയുന്നത്. പഴയ സാധനങ്ങൾ അല്ലെങ്കിൽ ഉപയോഗിച്ച് കണ്ടതിനേക്കാൾ പുതിയ നൂതന മാർഗങ്ങൾ സ്വീകരിക്കുക. വിഭവങ്ങളുടെ കാര്യക്ഷമമായ ഉപയോഗം, നമുക്ക് ലഭ്യമായിട്ടുള്ള വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്ത് ചെയ്യുക, കാര്യക്ഷമമായി ബിസിനസ് നടത്തുക. അതും ഇതിൻ്റെ ലക്ഷ്യത്തിൽ വരുന്നതാണ്. ഏതൊക്കെയാണ്, ലാഭം നേടുക, ഉപഭോക്താക്കളെ സൃഷ്ടിക്കുക, നവീനവൽക്കരണം, വിഭവങ്ങളുടെ കാര്യക്ഷമമായ വിനിയോഗം. ഇത് ഇത്രയുമാണ് ലക്ഷ്യങ്ങളിൽ വരുന്നത്. 13ാമത്തെ ക്വസ്റ്റ്യൻ, മെൻഷൻ ദ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ബിസിനസ് റിസ്ക്. ബിസിനസ്സിൻ്റെ നഷ്ടസാധ്യതകളുടെ
ക്യാരക്ടറിസ്റ്റിക്സ്, സ്വഭാവ സവിശേഷതകൾ എഴുതാനാണ്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു ബിസിനസ്സിൽ ലാഭവും ഉണ്ടാവാം നഷ്ടവും ഉണ്ടാവാം. ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്നുള്ള അറിവിൻ്റെ അഭാവത്തിൽ അല്ലേ, നമുക്ക് ബിസിനസ്സിൽ ഭാവിയിൽ ലാഭം ഉണ്ടാവും ഒന്നും അറിയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തും സംഭവിക്കാം അല്ലേ, എന്ത് സംഭവിക്കുമെന്നുള്ള അറിവിൻ്റെ അഭാവത്തിൽ സംഭവിക്കാവുന്നവയാണ് അനിശ്ചിതത്വങ്ങളിൽ നിന്നും ഉയരുന്ന ബിസിനസ്സിൻ്റെ നഷ്ടസാധ്യതകൾ. എന്തും എപ്പോഴും സംഭവിക്കാം. അത് നമ്മൾ എപ്പോഴും പ്രതീക്ഷിച്ച് തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്, ബിസിനസ് ചെയ്യേണ്ടത്. ഏത് ബിസിനസ്സിലും നഷ്ടസാധ്യതകൾ അനിവാര്യമായ ഭാഗമാണ്. എപ്പോൾ വേണോ എന്ത് ചെയ്യാം, ഏത് ബിസിനസ്സിലും സംഭവിക്കാം. അതുപോലെ അതിൻ്റെ തോതെന്ന് പറയുന്നത്, നഷ്ടസാധ്യതയുടെ തോത് എന്ന് പറയുന്നത് എന്താണ്, പ്രധാനമായിട്ടും ബിസിനസ്സിൻ്റെ സ്വഭാവത്തെയും വലിപ്പത്തെയും ആശ്രയിച്ചിരിക്കും. എന്തിൻ്റെ ബിസിനസ്സാണെന്നും ആ ബിസിനസ്സിൻ്റെ സ്വഭാവമൊക്കെ ആശ്രയിച്ചിട്ടായിരിക്കും അതിൻ്റെ നഷ്ടം തീരുമാനിക്കപ്പെടുന്നത്. ലാഭം എന്നത് നഷ്ടസാധ്യത ഏറ്റെടുക്കുന്നതിനുള്ള പ്രതിഫലമാണ്. അത് കറക്റ്റാണല്ലേ. ലാഭം തന്നെ എപ്പോഴും നേടണമെന്നില്ല. ലാഭം എന്നത് നഷ്ടസാധ്യത ഏറ്റെടുക്കുന്നതിനുള്ള ഒരു പ്രതിഫലമാണെന്ന് പറയാം. അതും ഇതിൻ്റെ ഒരു സവിശേഷതയാണ്. നഷ്ടസാധ്യതയായിക്കോട്ടെ ലാഭമായിക്കോട്ടെ ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണെന്ന് ചിന്തിച്ചുകൊണ്ട് മാത്രമേ ഒരാളിന് ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ മിക്കവാറും എല്ലാത്തരം ബിസിനസ്സിലും ബാധകമാണ് ലാഭവും നഷ്ടവും ഒരേ നാണയത്തിൻ്റെ തന്നെ രണ്ട് തട്ടുകളാണ്, അല്ലെങ്കിൽ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് ലാഭവും നഷ്ടവും എന്ന് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നെക്സ്റ്റ് 14ാമത്തെ ക്വസ്റ്റ്യൻ, ബ്രീഫ്ലി ഡിസ്ക്രൈബ് ഫിസിക്കൽ കോസസ് ഓഫ് ബിസിനസ് റിസ്ക്. ബിസിനസ് നഷ്ടസാധ്യതകൾക്കുള്ള ഭൗതികമായ കാരണങ്ങൾ. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. 2-3 കാരണങ്ങൾ നേരത്തെ നമ്മൾ വിവരിച്ചതാണ്. എന്നാലും ഒന്നുകൂടി പറയാം. പ്രകൃതിയായുള്ള കാരണങ്ങളുണ്ട്. ബിസിനസ്സിന് നഷ്ടസാധ്യത പ്രകൃതിയായുള്ള കാരണങ്ങളിലാണ് നമ്മൾ വെള്ളപ്പൊക്കമൊക്കെ പറഞ്ഞത്. മനുഷ്യസഹജമായ കാരണങ്ങളുണ്ടല്ലേ, അതിലാണ് കിട്ടാക്കടം അങ്ങനെയുള്ള സാധ്യതകൾ വരുന്നത്. പിന്നെന്താണ്, മത്സരം മൂലമുള്ള നഷ്ടസാധ്യതകൾ. വിപണിയിൽ മത്സരങ്ങൾ നേരിടുമ്പോഴും നമുക്ക് നഷ്ടം സംഭവിക്കാം. അതുപോലെ ആദാനത്തിലുള്ള വ്യത്യാസം മുഖേന ഉണ്ടാകാം. പിന്നെ സർക്കാർ നയം പെട്ടെന്ന് മാറുന്നത് കൊണ്ട് നഷ്ടം സംഭവിക്കാം. വ്യാപാരത്തിനകത്തുള്ള ചുറ്റുപാടുകൾ അതിൽ നിന്നും നമുക്ക് നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതകൾ ഉണ്ടാകാറുണ്ട്. നെക്സ്റ്റ് 15ാമത്തെ ക്വസ്റ്റ്യൻ, അതായത് പാർട്ട് 1 ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഡെസ്ക്രൈബ് ദ ഇമ്പോർട്ടൻസ് ഓഫ് ബിസിനസ് ഇൻ മോഡേൺ സൊസൈറ്റി. ആധുനിക സമൂഹത്തിൽ, നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിൽ വ്യാപാരത്തിൻ്റെ പങ്കിനെ കുറിച്ച് വിശദീകരിക്കുക. നമ്മൾ പഠിച്ചു, വിൽപ്പനയിലൂടെയോ കൈമാറ്റത്തിലൂടെയോ വിനിമയത്തിലൂടെയോ ലാഭം നേടുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സാധനങ്ങളോ സേവനങ്ങളോ തുടർച്ചയായ അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുകയും വാങ്ങുകയും ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനമാണ് ബിസിനസ് എന്ന് പറയുന്നത്. ഇത് 3-4 തവണ ഇങ്ങനെ ഇപ്പം തന്നെ ഞാൻ പറഞ്ഞു. അപ്പം നിങ്ങളും എന്ത് ചെയ്യും, ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുമ്പോൾ പഠിച്ച് തന്നെ പോകും അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള സാമ്പത്തിക പ്രവർത്തനമാണ് വ്യാപാരം. എല്ലാവരുടെയും ലക്ഷ്യം എന്തു തന്നെയാണ്, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക, പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുക. ഇതൊക്കെ തന്നെയാണ് എല്ലാ വ്യാപാരത്തിൻ്റെയൊക്കെ ലക്ഷ്യങ്ങൾ. അതുപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി ഏത് മാറിക്കഴിഞ്ഞു, കച്ചവടങ്ങൾ, ബിസിനസ് മാറിക്കഴിഞ്ഞു, വ്യാപാരം മാറിക്കഴിഞ്ഞു. വ്യാപാര പ്രവർത്തനത്തിലൂടെ ഏറ്റവും കുറഞ്ഞ വിഭവങ്ങളെ, പരിമിതമായ വിഭവങ്ങളെ കൂടുതൽ കാര്യക്ഷമമായി വിനിയോഗിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം അല്ലേ. അങ്ങനെ നമ്മൾ വിനിയോഗിച്ച് സാധനങ്ങളും സേവനങ്ങളും കൂടുതൽ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുകയും അത് ഇറക്കുമതി ചെയ്യുക, കയറ്റുമതി ചെയ്യുക, പരിപോഷിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിച്ഛായ തന്നെ നമുക്ക് മെച്ചപ്പെടുത്താൻ സാധിക്കുന്നു. പിന്നെന്താണ്, വ്യാപാര നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പ്രതിഫലം ഉറപ്പുവരുത്താൻ കഴിയുന്നു. ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും വികസനത്തിന് അവസരമൊരുക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി, ദേശീയോദ്ഗ്രഥനം, അന്തർദേശീയ ധാരണ, സമാധാനം, ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ പരിപോഷിപ്പിക്കുന്നതിന് ബിസിനസ്സിന് ശ്രദ്ധേയമായൊരു പങ്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ മോഡേൺ സൊസൈറ്റിയിലെ വ്യാപാരത്തിൻ്റെ പങ്കിനെ കുറിച്ച് എഴുതാനായിട്ടുള്ളത്. പാർട്ട് 1 വീഡിയോയിൽ ഇത്രയും ക്വസ്റ്റ്യൻസാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് പാർട്ട് 2 വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. താങ്ക്